ഹലോ നമസ്കാരം, സിനിമ വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന വർഷമായിരുന്നു 2024. അങ്ങനെ 2024 ആദ്യ മാസം കടന്നു പോകുമ്പോൾ പ്രേക്ഷകർക്ക് മികച്ച സിനിമയും സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ ഫെബ്രുവരിയിൽ തിയേറ്റർ റിലീസാവുന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ബാക്കി പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ടൊവിനോയെ നായകനാക്കിക്കൊണ്ട് ഡാർവിൻ കുര്യാക്കോസ് എന്ന സംവിധായകൻ അന്വേഷണത്തിന്റെ അല്ല, അന്വേഷകരുടെ കഥ പറയുന്ന സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമ കൽക്കി എന്ന സിനിമയ്ക്ക് ശേഷം ടൊവിനോ പോലീസ് വേഷത്തിൽ എത്തുന്ന സിനിമ എന്ന പ്രത്യേകതയുമുണ്ട്. പൃഥ്വിരാജ് നായകനായി എത്തിയ കടുവ എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ ജിനുവിയാണ് ഇതിനും തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി 9 തിയേറ്ററുകളിൽ എത്തുന്നത്. എന്നാൽ മമ്മൂട്ടിയുടെ വില്ലൻ വേഷം കൊണ്ട് ശ്രദ്ധേയമായ സിനിമയാണ് ഭ്രമയുഗം. അർജുൻ അശോകൻ സിനിമയിൽ നായക കഥാപാത്രമായി എത്തുമ്പോൾ മമ്മൂട്ടിയാണ് ചിത്രത്തിൽ വില്ലനാകുന്നത്. അതിനെ സൂചിപ്പിക്കുന്ന പോസ്റ്ററുകളും ടീസറുകളും ഇതിനു മുമ്പ് തന്നെ പുറത്തായി കഴിഞ്ഞു. ഇവയെല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളവ തന്നെയാണ്. എന്നാൽ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണോ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അർജുൻ അശോകനെയും മമ്മൂട്ടിയും കൂടാതെ സിദ്ധാർത്ഥ് ഭരതനും മണികണ്ഠൻ ആചാര്യയും കേന്ദ്ര കഥാപാത്രങ്ങളായി ഈ സിനിമയിൽ എത്തുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഇറങ്ങുന്ന ഈ സിനിമ ഫെബ്രുവരി 15 റിലീസിനൊരുങ്ങുന്നത്. ജനഗണമന എന്ന സിനിമയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയുടെ പുതിയ ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. നിവിൻ പോളിയെ നായകനാക്കിക്കൊണ്ട് ഡിജോ എടുക്കുന്ന ഒരു സാധാരണ ഫാമിലി എന്റർടൈനർ മൂവിയാണിത്. ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രമായി ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷൻ വീഡിയോ വന്നതോടെ പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരംഭിച്ചിരുന്നു. നിവിൻ പോളിയുടെ പരാജയ ചിത്രങ്ങൾക്ക് ശേഷം ഒരു വിജയ ചിത്രം എന്ന കാത്തിരിപ്പാണ് ഇതിന് പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി 15 ഭ്രമയുഗത്തിന്റെ ഒപ്പമാണ് റിലീസിന് ഒരുങ്ങുന്നത്. ബാക്കി സിനിമകൾ അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയുള്ള മൂവി അപ്ഡേറ്റുകൾ അറിയാനായി നിങ്ങൾ ആദ്യം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ വോയിസ് ഇത് ഞാൻ നിങ്ങൾക്കായി സംപ്രേഷണം ചെയ്യുന്നു.